മൂന്നാറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവർ കൊല്ലപ്പെട്ടു. കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മണിയാണ് മരിച്ചത്. കന്നിമല എസ്റ്റേറ്റ് ഫാക്ടറിയിൽ ജോലി കഴിഞ്ഞ തൊഴിലാളികളുമായി വീട്ടിലേക്ക് മടങ്ങവേ രാത്രി 9:30 ആക്രമണം. ഓട്ടോയെ കുത്തിമറിച്ചിട്ട് ഒറ്റയാൻ തെറിച്ചു വീണ മണിയെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് എറിയുകയായിരുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന 2 പേരുടെ പരിക്ക് ഗുരുതരമാണ്. KDH വില്ലേജ് പരിധിയിൽ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, വീണ്ടും ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. വന്യമൃഗാക്രമണത്തിൽ ഇന്നലെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്. 2 പേർക്ക് പരിക്ക്. ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒപ്പം മറ്റു വിശദാംശങ്ങൾ. ശ്രുതി, തീർച്ചയായിട്ടും ഈ 2024 തുടങ്ങിയതിന് ശേഷം 4-ാമത്തെ ആളാണ് കാട്ടാനി ആക്രമണത്തിൽ ഇടുക്കി ജില്ലയിൽ കൊല്ലപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അതിൽ അവസാനത്തെ മരണപ്പെട്ടയാളാണ് ഈ മണി എന്ന് പറയപ്പെടുന്നയാൾ. മണി രാത്രി 9:30 മണി ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഓട്ടോയുമായി കന്നിമല എസ്റ്റേറ്റിലേക്ക് വരുന്ന വഴിക്കിടയിൽ വെച്ച് ഈ കാട്ടാനയ്ക്ക് മുന്നിൽ പെടുകയായിരുന്നു. പൊടുന്നനെ ഒരു വളരെ വേഗത്തിലായിരുന്നു കാട്ടാന ആക്രമണം നടത്തിയത്. തുടർന്ന് ഈ ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീഴുന്ന മണിക്ക് നേരെ ആക്രമണം നടത്തുകയും ബാക്കിയുള്ളവർ ആ സമയത്ത് ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തൊട്ടുപുറകെ ഒരു ജീപ്പ് എത്തുകയും അത് ഹോൺ മുഴക്കി ഈ ആനയെ അവിടെ നിന്ന് തുരത്തിയതിന് ശേഷം ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവർ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ് ആശുപത്രിയിൽ. അവരുടെ ആരോഗ്യനില മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും പരിക്കുകൾ ഗുരുതരമാണ് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. മണിയുടെ മൃതദേഹം ഇപ്പോൾ ഈ മൂന്നാർ ജനത ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇന്ന് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തീകരിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇവിടെ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കാരണം കാട്ടാന ആക്രമണത്തിൽ നിരന്തരം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു നാടായി ഇടുക്കി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ 46-ാമത്തെ ആളാണ് ഇപ്പോൾ മണി എന്ന് പറയുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന 46-ാമത്തെ ആളാണ് മണി. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ഇടത് LDFന്റെ നേതൃത്വത്തിൽ ഈ KDH വില്ലേജ് പരിധിയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസ് വഴിതടയിൽ അടക്കമുള്ള സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും മറയൂരിന് സമീപം കാട്ടാന ആക്രമണത്തിൽ ആൾ മരിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് റോഡ് ഉപരോധം അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്നും ആ തരത്തിൽ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തതിനോടൊപ്പം തന്നെ കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. വലിയ രീതിയിലുള്ള മറ്റു പ്രതിഷേധങ്ങൾക്കും സാധ്യത തള്ളിക്കളയുവാൻ കഴിയില്ല. കാരണം ഈ മേഖലയിലാകെ വലിയ രീതിയിലുള്ള കാട്ടാന ശല്യം നിരന്തരമായി തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇന്നലെയും നമ്മൾ രാവിലെ വാർത്ത കൊടുത്തിരുന്നു. ഏതാണ്ട് 8 മണിയോടുകൂടി പടയപ്പ എന്ന് പറയുന്ന കാട്ടുകൊമ്പൻ ഈ കന്നിമല എസ്റ്റേറ്റിന് സമീപം എത്തുകയും ലോറി ആക്രമിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കൊടുത്തിരുന്നു. അതിനുശേഷം വൈകുന്നേരവും ബൈക്ക് തകർക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണം നടത്തിയത് പടയപ്പയാണോ എന്നതിനെ സംബന്ധിച്ച ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏത് ആനയാണ് ഇത്തരത്തിൽ ആക്രമിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായിരുന്നാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. പടയപ്പ അടക്കമുള്ള കാട്ടാനകൾ, ആക്രമണ സ്വഭാവമുള്ള കാട്ടാനകൾ ഈ ജനവാസ മേഖലയിൽ തുടരുമ്പോഴും ഇവയെ കാട് കയറ്റുന്നതിനോ ഇല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനോ ഒരുവിധ സംവിധാനവും ഈ വനം വകുപ്പ് ഒരുക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കാണേണ്ടതാണ്. ഇല്ലെങ്കിൽ ഫെൻസിങ്ങോ കിടങ്ങുകളോ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുവിധ സംവിധാനവും ഇല്ല. രാത്രികാലത്ത് കാട്ടാനകൾ ഏത് മേഖലയിലാണ് നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള മെസ്സേജ് അലർട്ട് ഈ ജനങ്ങൾക്ക് നൽകുന്നതിനോ വാച്ചർമാരുടെ സേവനം ഉറപ്പാക്കുന്നതിനോ ഒന്നും തന്നെ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മൂന്നാർ മേഖലയിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. കാട്ടാന നിരന്തരമായി ഇറങ്ങുന്ന മേഖലകൾ, പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങൾ, അവിടേക്ക് കാട്ടാനകൾ എത്തുന്നു, ആ തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. എന്നാൽ അതൊന്നും ശാശ്വതമായി പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അതിന്റെ ഭാഗം കൂടിയായിട്ടുള്ള ഒരു ഇരയാണ് ഇപ്പോൾ മണി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ആനകൾ ഈ മേഖലയിൽ ഉണ്ട് എന്നതിനെ സംബന്ധിച്ചൊരു സൂചന നൽകുവാൻ എസ്റ്റേറ്റിലെ ജനങ്ങൾക്കോ ഇല്ലെങ്കിൽ ഈ എസ്റ്റേറ്റിലേക്കോ ഇല്ലെങ്കിൽ ആ മേഖലയിലേക്കോ പോകുന്ന ആളുകൾക്ക് ഒരു വിവരം നൽകുവാനുള്ള സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരം ഒരു അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. മുമ്പ് ചെന്നക്കനാലിലും അതുപോലെ തന്നെ ശാന്തൻപാറയിലും പൂപ്പാറയിലും ഒക്കെ ഉയർന്നു വന്നിരുന്ന വലിയ രീതിയിലുള്ള സമരങ്ങൾ ഉണ്ടായിരുന്നു. ശക്തിവേൽ മരണപ്പെട്ടപ്പോഴും
മരണപ്പെട്ടപ്പോഴും ഒപ്പം തന്നെ പന്നിയാർ എസ്റ്റേറ്റിലെ പരിമളം മരണപ്പെട്ടപ്പോഴും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ മൃതദേഹവുമായി ആളുകൾ എത്തി മണിക്കൂറുകൾ ദേശീയപാതകൾ ഉപരോധിച്ച് നടത്തിയ സമരങ്ങൾ ഉണ്ടായിരുന്നു. ആ സമരത്തെ തുടർന്ന് വനംവകുപ്പ് നൽകിയിട്ടുള്ള ഇല്ലെങ്കിൽ അധികൃതർ സർക്കാർ നൽകിയിട്ടുള്ള ഉറപ്പുകൾ ഒന്നും തന്നെ ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാലഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഇതുവരെ നടപ്പിലാക്കുവാൻ പൂർണ്ണമായി നടപ്പിലാക്കുവാൻ ഇല്ലെങ്കിൽ തുടങ്ങി വെക്കുവാൻ പോലും ഈ വനംവകുപ്പ് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടതാണ്. കാരണം അത്രയധികം അവഗണിക്കപ്പെടുന്ന ഒരു വിഷയമായി ഈ കാട്ടാനി ആക്രമണവും മറ്റ് വന്യജീവി ശല്യവും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്. വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ വ്യാപകമായി ആ കാട്ടാനകൾ ഇറങ്ങുകയും കൃഷി ദേഹങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത നൽകിയതാണ് ആദിവാസി മേഖലയിലേക്ക് ഒരിക്കൽ പോലും കാട്ടാനകൾ എത്തിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് പോലും ഇപ്പോൾ കാട്ടാന കൂട്ടമായിട്ട് എത്തുന്ന ഒരു സ്ഥിതി, കൃഷി ദേഹങ്ങൾ നശിപ്പിക്കുന്ന അവസ്ഥ. അത്തരത്തിൽ വന്യജീവി ശല്യം അതിരൂക്ഷമായി തുടരുന്ന ഒരു മേഖലയായി ഈ ഇടുക്കി ജില്ല മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഇന്നോ ഇന്നലെയോ അല്ല, മാസങ്ങളോ അല്ല, വർഷങ്ങളായി തുടരുന്ന ഈ ഒരു വിഷയത്തിൽ പരിഹാരം കാണണം എന്ന ആവശ്യമുയരാൻ തുടങ്ങിയിട്ട് നാളുകളായി പ്രതിഷേധവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ മാത്രം അധികൃതർ ഇത്തരം കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുകയും ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ അടിയന്തരമായി സ്വീകരിക്കുമെന്ന് പറയപ്പെടുന്നതല്ലാതെ നമുക്ക് ഒരു പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ആ പ്രതികരണം കേട്ട ശേഷം മടങ്ങിയെത്താം. பங்களா பக்கத்துல சின்னத்தோட பங்களாவுக்கு முன்னாடி யானை நின்றுச்சு. அங்கிருந்து வந்ததே சரிங்க, துப்பச்சங்கைக்கு அப்படியே அமைக்கிருச்சு. அந்த அண்ணன் அப்படியே கீழே உளுந்துருச்சு. டிரைவர் அண்ணன் ரெண்டு திண்டிக்காரவங்க அப்படியே வெளியே போயிட்டாங்க. எங்க வீட்டுக்காரு கொஞ்ச நேரம் கழிச்சு அந்த கம்பி எல்லாம் சேர்ந்து அப்படியே அந்த கொம்போட அமைக்கிருச்சு. நானும் என் பிள்ளை எல்லாரும் கத்தணும். வீட்டுக்காரர் அப்படியே இறங்கிட்டாரு. எப்படியோ தப்பிச்சு அங்கிட்டு கீழே உளுந்துட்டாரு. அந்த அண்ணன் அப்படியே தூக்கி தூக்கி போட்டுச்சு. பாவம் அந்த அண்ணன் என்ன பாடு ரெஜினா ரெஜினாரு. நானும் என் பிள்ளை பாப்பா சத்தம் கூடாது. நான் பிறகு அங்கிட்டு போன பிறகு அந்த பையன் இந்த தம்பி வண்டி கொண்டு வந்துச்சு. മരിച്ച മണിക്കൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീയുടെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. മൂന്നാറിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഇതിലാണ് ഓട്ടോ ഡ്രൈവർ മരിച്ചത്. കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മണിയാണ് മരിച്ചത്. വിശദാംശങ്ങളാണ് സന്ദീപ് നൽകിയത്.